ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇഫ്താർ ഡിഷുമായിട്ടാണ്. ഇതിനായിട്ട് നമുക്ക് ആദ്യം ഫില്ലിങ് തയ്യാറാക്കാം. അതിന് നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇതിലേക്ക് തന്നെ ചിക്കൻ പൊരിക്കാൻ ഉപയോഗിച്ച ഓയിലാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു 3 ഉള്ളി ഇങ്ങനെ ചില്ലിക്ക് വേണ്ടി കട്ട് ചെയ്തെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അങ്ങനെ ഫ്രൈ ആവണ്ട, ഒരു ചെറിയൊരു ഇളം ചുവപ്പ് നിറം വന്നാൽ മതി. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഏകദേശം നമ്മുടെ ഉള്ളി പാകത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതേപോലെ ആയാൽ മതി, നല്ലോണം അങ്ങ് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ജിഞ്ചർ ഗാർലിക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തക്കാളിയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് ഈ ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ച പൊരിച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇത് സാധാ രീതിയിൽ പൊരിച്ചെടുത്തത് തന്നെയാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഫില്ലിങ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള അപ്പത്തിൻ്റെ ബാക്കിയുള്ള ഭാഗത്തിലേക്ക് കിടക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 3 റൊട്ടിയാണ്, 3 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കരകളൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് അപ്പമാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്. അതിന് 2 സെറ്റ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പാണ്, പിന്നെ വേണ്ടത് മയോണൈസാണ്. ഇത് കുറച്ച് ലൂസാക്കിയിട്ടാണ് ഞാനിപ്പം ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ബ്രെഡിൻ്റെ മുകളിൽ സ്പ്രെഡാക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് കുറച്ച് ലൂസിൽ തന്നെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഫില്ലിംഗ് ആണ് ചിക്കൻ ചില്ലീൻ്റെ ഫില്ലിങ്. പിന്നെ നമുക്ക് കുറച്ച് വെജിറ്റബിൾസാണ് വേണ്ടത്. ഇത് ഞാൻ തക്കാളി ഉള്ളിയും പിന്നെ കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. നേരിയ സ്ലൈസ് ആക്കിയിട്ട് റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം ഒരു സെറ്റ് എടുത്തിട്ട് അതിൽ ഒരു ബ്രെഡ് എടുത്തിട്ട് അതിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ കച്ചപ്പിൻ്റെ മുകളിലായിട്ട് ഈ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം.
നമുക്കിനി അടുത്ത ബ്രെഡ് എടുക്കാം. എന്നിട്ട് അതിലേക്ക് മയോണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മയോണൈസിൻ്റെ മുകളിലായിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് വെക്കാണ് വേണ്ടത്. ഒരു തക്കാളി വെച്ച് കൊടുക്കുക, പിന്നെ ഒരു കുക്കുംബർ വെച്ച് കൊടുക്കുക, പിന്നെ ഒരു ഉള്ളീൻ്റെ പീസും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ വെജിറ്റബിൾസ് വെച്ച ലെയർ ബേസ് ആക്കിയിട്ട് പിന്നെ ഈ ഫില്ലിങ്സ് വെച്ച ലെയർ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടുത്ത ബ്രെഡ് എടുത്തിട്ട് അതിലേക്ക് മയോണൈസ് സ്പ്രെഡ് ആക്കിയിട്ട് ഈ ഫില്ലിങ്സിൻ്റെ മുകളിൽ കവറാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഈ ബ്രെഡ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ 3 ലെയറായിട്ടാണ് ഉള്ളത്. അടിയത്തെ ലെയറിൽ വെജിറ്റബിൾസും പിന്നെ അതിൻ്റെ മുകളിൽ ലെയറിൽ ഫില്ലിങ്സുമാണ് നമ്മൾ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സെറ്റും റെഡിയാക്കി വെക്കാം. നമ്മളിപ്പോൾ 2 ബ്രെഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡ് മൈദൻ്റെ ദോശയിൽ പൊതിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഈ ജാറിലൊരു ഭാഗത്തോളം വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ 2 കപ്പ് മൈദ. ഈ 2 കപ്പ് മൈദ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ കുറച്ച് പിന്നെ തിക്നെസ് കൂടിയിട്ടാണ് ബീറ്റ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് അതിനനുസരിച്ചിട്ട് പിന്നെ ദോശയുടെ വലിപ്പത്തിനനുസരിച്ചിട്ട് വെള്ളം കൂട്ടിയിട്ട് കുറച്ച് ലൂസാക്കി എടുക്കുകയാണ് വേണ്ടത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു മുട്ടയുടെ മഞ്ഞയാണ് എടുത്തിട്ടുള്ളത്, അതും ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. ഇത് നന്നായിട്ട് അടിച്ചടിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതിയാവും. നമുക്ക് വലിയൊരു പാൻ വെച്ചിട്ട് കുറച്ച് വലുപ്പത്തിൽ തന്നെ ഒരു ദോശ ചുട്ടിട്ട് എടുക്കാം. ഇത് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു ഭാഗം ആയാൽ മതി. ഇപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. ഇതിപ്പോൾ ഞാൻ പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഈ ദോശയിലേക്ക് ആ ബ്രെഡ് വെച്ചിട്ട് കവർ ചെയ്യാണ് വേണ്ടത്. നമുക്ക് ആദ്യം ഒരു ബ്രെഡിൻ്റെ സെറ്റ് എടുത്തിട്ട് ഈ ദോശേൻ്റെ നടുക്കിലോട്ട് വെച്ചിട്ട് 4 സൈഡിൽ നിന്നും മേലോട്ടേക്ക് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റേ ബ്രെഡും ഒരു ദോശ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാനാണ് വേണ്ടത്. അതിലേക്ക് പാൻ ചൂടാകുമ്പോൾ അതിൽ ഗീ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു മുട്ടയുടെ വെള്ള പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അപ്പം ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് പൊരിച്ചെടുക്കാനാണ് വേണ്ടത്. ഈ മുട്ടയുടെ വെള്ള എല്ലാ സ്ഥലത്തേക്കും നന്നായിട്ട് തടവിയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ഈ അപ്പത്തിൻ്റെ അകത്തുള്ളതും പുറത്തുള്ള എല്ലാ സാധനങ്ങളും ഓൾറെഡി കുക്ക് ചെയ്ത സാധനങ്ങൾ തന്നെ ആയതുകൊണ്ട് ചെറിയൊരു പൊരിഞ്ഞൊരു കളറായാൽ മതി, അധികം കുക്കാവേണ്ട ആവശ്യമില്ല. വേവിൻ്റെ പ്രശ്നമൊന്നും എന്തായിട്ടുണ്ടാവില്ല. നമ്മളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിട്ടുള്ള ഒരു ഇഫ്താർ സ്നാക്കാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇതൊന്ന് കഴിച്ചാൽ തന്നെ വയറ് നിറയുന്നൊരു അപ്പമാണ്. ഞാനിപ്പോൾ ഇതൊരു അപ്പത്തിനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. ചിക്കൻ ചില്ലിയും വെജിറ്റബിൾസും കച്ചപ്പും മയോണീസൊക്കെ വന്നിട്ട് നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.